ശ്രീകൃഷ്ണായ നമോ നമ. ഹരേ കൃഷ്ണ ശരണം. സജ്ജനങ്ങളെ, നരകവർണ്ണനയുടെ മൂന്നാമത്തെ ഭാഗം കേൾക്കാം. അടുത്ത നരകാണ് മഹാരൗരവം. രൗരവ നരകത്തിനേക്കാളും അതികഠിനമായിട്ടുള്ള ശിക്ഷാവിധികളുള്ള നരകത്തിനാണ് മഹാരൗരവം എന്ന് പറയുന്നത്. അതായത് രൗരവത്തിൽ വന്നിട്ടുള്ള ആത്മാക്കളെക്കാൾ ക്രൂരമായ പ്രവൃത്തികൾ ചെയ്ത ഭൂമിയിലെ മനുഷ്യരുടെ ആത്മാക്കളെ ശിക്ഷിക്കാനുള്ള നരകമാണ് മഹാരൗരവം എന്ന് മാത്രം മനസ്സിലാക്കുക. അടുത്ത നരകത്തിൻ്റെ പേരാണ് കുംഭീപാകം. പശുക്കള്, നാൽക്കാലികള്, ഇരുകാലികള്, പക്ഷിമൃഗാദികള്, പ്രാണികള് ഇവയെയൊക്കെ വിനോദത്തിനും ഭക്ഷണത്തിനും മറ്റ് കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് കൊല്ലുക, കൊന്നു തിന്നുക, ഉപദ്രവിക്കുക, വെറുതെ ഉപദ്രവിക്കുക, കല്ലെടുത്ത് എറിയുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്കാണ് കുംഭീപാകം എന്ന നരകം പറഞ്ഞിട്ടുള്ളത്. ഇതിലേക്ക് വരാൻ യോഗ്യതയുള്ള ആളുകളെ കാലദൂതന്മാർ എണ്ണ നിറഞ്ഞിട്ടുള്ള ഒരു ചെമ്പിലിട്ട്, വലിയ പാത്രത്തിലിട്ടിട്ട് തീ കത്തിച്ച് അതിലിട്ട് തിളപ്പിക്കും. നമ്മളെങ്ങനെയാണോ ജീവികളെ പൊരിച്ച് തിന്നത് അതുപോലെ ശരീരം മുഴുവന് പൊള്ളി വികൃതമാകുമ്പോൾ അവരുടെ കയ്യിലൊരു കൊടിൽ എന്ന് പറയുന്ന സാധനമുണ്ട്. സ്വർണ്ണപ്പണിക്കാരുടെ അടുത്തുള്ള ഒരു കൊടിൽ പോലെ ഒരു ഇരുമ്പിൻ്റെ ഒരു പണിയായുധം. നമ്മൾ ശരീരം മുഴുവൻ ഈ എണ്ണയിൽ കിടന്ന് പൊള്ളി വികൃതമാകുന്ന സമയത്ത് ആ കൊടിൽ കൊണ്ട് നമ്മളെ കോർത്തെടുത്ത് നമ്മുടെ ശരീരത്തിൽ ജലം തളിച്ചിട്ട് വീണ്ടും പൂർവ്വസ്ഥിതിയിലാക്കിയിട്ട് വീണ്ടും വറുത്ത് പൊരിക്കാൻ വേണ്ടിയിട്ട് ഈ ചെമ്പിലേക്ക് തന്നെ നമ്മളെ ഇടും. എത്ര ജീവികളെയാണ് നമ്മൾ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്? നമ്മൾ കേട്ടിട്ടില്ലേ ഷവർമ്മ, ഷവായി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സാധനങ്ങൾ, അതുപോലെ ചിക്കൻ 65 എന്നൊക്കെ പറഞ്ഞ് ജീവികളൊക്കെ കൊല്ലാറില്ലേ? അത്തരം ആളുകളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുപോകുന്നു. അവരെയും അതുപോലെ ചെയ്യും. അത് ഏത് മതമാണെങ്കിലും എന്തൊക്കെ ന്യായം പറഞ്ഞാലും ഞങ്ങൾക്കത് അനുവദനീയമാണ്. ഞങ്ങൾ കൊല്ലുന്നത് ഞങ്ങളോട് ഭഗവാൻ പറഞ്ഞിട്ടാണ്, ഞങ്ങളുടെ പുസ്തകത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ എന്ത് മുറി ന്യായങ്ങൾ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ഭഗവാൻ അതൊക്കെ കാണുന്നുണ്ട്. അങ്ങനെയൊന്നും ഭഗവാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഒരു ജീവികളെ കൊല്ലാനും ഒരു മതത്തിലും ഭഗവാൻ അങ്ങനെ പറയില്ല. സത്യസ്വരൂപനായിട്ടുള്ള ഭഗവാൻ അത് പറഞ്ഞിട്ടില്ല എന്ന് മനസ്സിലാക്കിയിട്ട് എന്തൊക്കെ ന്യായം പറഞ്ഞാലും അവരൊക്കെ എത്ര കാലമാണോ ഈ പാപം ചെയ്തിട്ടുള്ളത് അത്ര കാലം ഇതുപോലെ ചെയ്യും എന്നുകൂടി മനസ്സിലാക്കുക. ഇനി അടുത്ത നരകാണ് കാലസൂത്രം. എന്താണ് അതിൻ്റെ പ്രത്യേകത? പിതൃക്കള്, ബ്രാഹ്മണർ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്പൂതിരിമാർ എന്നല്ല, തെറ്റിദ്ധരിക്കരുത് ആരും. അതല്ല അതിൻ്റെ അർത്ഥം. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ട് നമുക്ക്. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ എടുത്ത വഴിക്ക് നമ്മൾ പറയും നമ്പൂതിരി. ഒരിക്കലുമല്ല. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അറിവുള്ളവൻ, ഗുരുസ്ഥാനത്തുള്ളവൻ, ഈശ്വരനെ കാണിച്ചു തരുന്നവൻ, ബ്രഹ്മജ്ഞാനീതി ഇതി ബ്രാഹ്മണ എന്നാണ്. അങ്ങനെയുള്ള ആളുകളോട് ദ്രോഹം ചെയ്തിട്ടുള്ള മനുഷ്യരാരാണോ അവർക്കുള്ള നരകമാണ് കാലസൂത്രം. ഇതിൽ നമ്മളെ കൊണ്ടുപോയിട്ട് 10,000 കാതം വിസ്താരമുള്ള കിഴുക്കാന്തൂക്കായി കെട്ടിത്തൂക്കുന്നു. അതായത് തല താഴോട്ടും കാല് മുകളിലേക്കുമായിട്ട് വവ്വാലിനെ പോലെ നമ്മളെ കെട്ടിത്തൂക്കിയിടും. എന്നിട്ട് അതിൻ്റെ അടിയിൽ തീ കത്തിക്കും, ജ്വലിപ്പിക്കും. വിശപ്പും ദാഹവും സഹിച്ചിട്ട് ഈ ദുഷ്കർമ്മത്തിന് എന്നാണോ അറുതി വരുന്നത് അതുവരെ നമ്മൾ അങ്ങനെ കിടക്കേണ്ടി വരും. അതുകൊണ്ട് വീട്ടിലുള്ള മാതാപിതാക്കളോടും മുത്തശ്ശനോടും മുത്തശ്ശിയോടും മറ്റു കുടുംബങ്ങളോടും ഗുരുനാഥന്മാരോടും ഒന്നും തെറ്റ് ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. അല്ലെങ്കിൽ കാലസൂത്രത്തിലേക്ക് പോകേണ്ടി വരും. ഇനി അടുത്ത നരകമാണ് അസിപത്രം, അസിപത്ര വനം എന്നൊക്കെ പറയാം. നമ്മളിപ്പോൾ ഒരു ഉദാഹരണം പറയാം. നമ്മൾ സനാതന ഹിന്ദു വിശ്വാസത്തിൽ നമ്മൾ ജനിച്ചു. ഒരു അച്ഛനും അമ്മയ്ക്കും നമ്മൾ ജനിച്ചു, ഹിന്ദുവായിട്ട് നമ്മൾ ജനിച്ചു. എന്നിട്ട് നമ്മളുടെ ഈ ധർമ്മത്തിനെ ഉപേക്ഷിച്ചിട്ട് മറ്റ് മുസ്ലിം, ക്രിസ്ത്യൻ മതങ്ങളിലേക്ക് തെറ്റിദ്ധാരണയും അറിവില്ലായ്മയും കാരണം സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ട് അറിവില്ലായ്മ കൊണ്ട് ഈ ധർമ്മത്തിനെ പഠിക്കാതെ അതാണ് ശ്രേഷ്ഠമെന്ന് തെറ്റിദ്ധരിച്ചിട്ട് അതിലേക്ക് മതം മാറിപ്പോകുന്ന വിഡ്ഢികളായിട്ടുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉള്ള നരകമാണ്
അസിപത്രവനം. ഈ നരകത്തിൽ കൊണ്ടുപോകുന്ന ഇത്തരം മതം മാറിപ്പോയിട്ടുള്ള പാപികളെ അസിപത്രം എന്ന് പറയുന്ന ചമ്മട്ടി കൊണ്ട്, കാളയെയും പോത്തിനെയൊക്കെ അടിക്കുന്ന ഒരു വടി, കുതിരയെ അടിക്കുന്ന ഒരു വടിയുണ്ട്, ചമ്മട്ടി, അതുകൊണ്ട് അടിക്കും. നമ്മൾ എന്തിനാണ് നീ മതം മാറിപ്പോയത് എന്ന് ചോദിച്ചിട്ടാണ് നമ്മൾ അടിക്കുക. അവർ ആ ചോദ്യമാണ് ഉണ്ടാവുക. അങ്ങനെ അടിക്കുകയും ചെയ്യും, ഇതേ ചോദ്യം ചോദിക്കുകയും ചെയ്യും. അങ്ങനെ നമ്മൾ ഓടുമ്പോൾ നമ്മുടെ പിന്നാലെ ഓടി പിന്നെയും അടിക്കും. ഓടിച്ചിട്ട് അടിക്കുക എന്നാണ് പറയുക. അടി കൊണ്ട് ഓടുന്ന സമയത്ത് അവർ കല്ലിലും മുള്ളിലും തട്ടി കമഴ്ന്ന് വീഴും. അപ്പോൾ ആ യമഭടന്മാർ അവിടെ കത്തി ഉണ്ടായിരിക്കും, വെട്ടുകത്തി പോലുള്ള കൂർത്ത കത്തികൾ, ഇരുമ്പിൻ്റെ പോലെ. അതുകൊണ്ട് അവരെ കുത്തി കുത്തി മുറിവേൽപ്പിക്കും. അവർ മോഹാലസ്യപ്പെട്ട് ബോധം കെട്ട് വീഴും. പിന്നെ ബോധം വന്നാൽ വീണ്ടും ഇത് തന്നെ ആവർത്തിക്കും. എന്തിനാണ് നീ മതം മാറിപ്പോയത് എന്ന് ചോദിച്ചിട്ട് ഉപദ്രവിച്ചുകൊണ്ടേ ഇരിക്കും എന്നുകൂടി മനസ്സിലാക്കുക. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളൊന്നും വിവാഹത്തിന് വേണ്ടിയിട്ടും മറ്റുള്ള സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ടും സ്വർഗം കിട്ടാനും ഒന്നും വേണ്ടിയിട്ട് മതം മാറിപ്പോകുന്നവരുണ്ടെങ്കിൽ മാതാപിതാക്കൾ, പ്രത്യേകിച്ചും കൗമാരപ്രായക്കാരായിട്ടുള്ള ഒരു +2 മുതൽ അങ്ങോട്ടുള്ള കുട്ടികളെ, ആൺകുട്ടികളെയും പെൺകുട്ടികളെയും അമ്മമാരും അച്ഛന്മാരൊക്കെ ശ്രദ്ധിക്കണം എന്നുകൂടി മനസ്സിലാക്കുക. അടുത്ത നരകമാണ് സൂകരമുഖം. അതായത് നമ്മൾ നമ്മളുടെ കടമകൾ ചെയ്യാതെ ജീവിക്കുക, ഭൂമിയിൽ കടമയൊന്നും ചെയ്യാതെ ജീവിക്കുക. അത്തരം ആളുകൾക്കുള്ളതാണ് സൂകരമുഖം എന്ന് പറയുന്നത്. അതുപോലെ ചില മന്ത്രിമാർ, ചില രാജാക്കന്മാരൊക്കെ ഉണ്ട്. ഇന്ന് മന്ത്രിമാരാണ്, പണ്ട് രാജാക്കന്മാരായിരുന്നു. പ്രജകളെ ദുർഭരണത്തിലൂടെ അടിച്ചമർത്തുക, അങ്ങനെയുള്ള ആളുകളുണ്ട്. അതായത് ക്ഷേത്ര വിശ്വാസങ്ങളെയൊക്കെ തച്ച് തകർക്കുക, സനാതനധർമ്മത്തിനെ നശിപ്പിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ദുഷ്ടന്മാരായിട്ടുള്ള സനാതന ധർമ്മത്തിൽ തന്നെയുള്ളവരും അല്ലാത്തവരുമായിട്ടുള്ള ധാരാളം ഭരണാധികാരികളുണ്ട്. ഇവർക്കുള്ളതാണ് സൂകരമുഖം. ഇവരെ ഇടിച്ചു പിഴിഞ്ഞിട്ട് കുഴമ്പ് രൂപത്തിലാക്കും. അതാണ് അവിടുത്തെ പീഡനമുറ. അങ്ങനെയാണ് അവിടെ ചെയ്യുക. അടുത്ത നരകമാണ് അന്ധകൂപം. അതായത് കുംഭീപാക നരകത്തിൽ പറയാതെയുള്ള ജീവജന്തുക്കളെ, അങ്ങനെ പറഞ്ഞാൽ മേൽപ്പറഞ്ഞ കുംഭീഭാഗത്തിൽ കുറേ ജീവികളെ പേര് പറഞ്ഞു, അതിൽ പറഞ്ഞിട്ടില്ലാത്ത മറ്റ് ജീവജാലങ്ങളെ ദ്രോഹിച്ചവർക്കുള്ളതാണ് അന്ധകൂപ നരകം. കാലകിങ്കരന്മാർ ആയിരക്കണക്കിന് യോജന വിസ്താരമുള്ള ഒരു കിണറിൽ, അന്ധകൂപം ഇരുട്ട് നിറഞ്ഞ കിണർ എന്നാണ് അതിൻ്റെ അർത്ഥം, പിടിച്ചു കൊണ്ടുപോയി തള്ളും. ശ്വാസം പോലും കിട്ടാതെ ആ പാപഫലം തീരുന്നത് വരെ നമ്മൾ അവിടെ അങ്ങനെ കിടക്കേണ്ടി വരും എന്നതാണ് അന്ധകൂപത്തിൻ്റെ പ്രത്യേകത. അടുത്ത നരകമാണ് കൃമി ഭോജം അല്ലെങ്കിൽ കൃമി ഭോജനം. നമ്മളോട് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് ആരെങ്കിലും ഇത്തിരി വെള്ളമോ വസ്ത്രമോ ഭക്ഷണമോ ഒക്കെ തരുമോ എന്ന് ചോദിച്ചിട്ട് അത് കിട്ടാതെ നമ്മളുടെ അടുത്ത് വന്ന് യാചിക്കുന്ന സമയത്ത് നമ്മളത് കൊടുക്കാതിരിക്കുക, അവരെ കളിയാക്കുക, അതിൽ ആനന്ദിക്കുക, എന്നിട്ട് അവർക്കൊന്നും കൊടുക്കാതെ സ്വയം ഭക്ഷിക്കുക, ദാനം കൊടുക്കാതിരിക്കുക, ഒറ്റയ്ക്ക് കഴിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തവർക്കാണ് കൃമിഭോജനം. ശരീരം നമ്മളെ കയറുകൊണ്ട് കെട്ടിയിട്ട് കൃമികളെ നമ്മളുടെ വായിലേക്ക് തള്ളിത്തരും, അത് നമ്മൾ കഴിക്കണം. പ്രാണവേദന അനുഭവിച്ചിട്ട് ഈ കെട്ടിൽ നിന്ന് വേർപ്പെടാതെ നമ്മളത് കഴിച്ചുകൊണ്ടേയിരിക്കണം. അതിനാണ് കൃമിഭോജനം. അതുകൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന യാചകന്മാർക്കും ഒക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കുക. അടുത്ത നരകമാണ് സന്തംശം എന്ന് പറയുന്ന നരകം. സന്തംശം അതായത് സാധുക്കളായിട്ടുള്ള ആളുകളുടെ പൈസ, ധനം കട്ടെടുക്കുക, അവരെ ദ്രോഹിക്കുക, അവർക്കുള്ളതാണ് ഈ സന്തംശം നരകം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളുടെ തൊലിയിൽ ചുട്ടുപഴുത്ത കൊടിൽ കുത്തിയിറക്കിയ ശേഷം പിടിച്ചു വലിക്കും. എന്നിട്ട് ഒരു ഇരുമ്പ് പാവയെ ചൂടാക്കി കൊണ്ടുവന്നിട്ട് നമ്മളോട് അതിനെ ആലിംഗനം ചെയ്യാൻ പറയും, കെട്ടിപ്പിടിക്കാൻ പറയും. അതാണ് സന്തംശം എന്ന നരകം. പിന്നെ മറ്റൊരു നരകമാണ് തപ്തമൂർത്തി. അടുത്ത നരകമാണ് ശാൽമലി അല്ലെങ്കിൽ ശാൽമിനി എന്നൊക്കെ പറയും. ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് വ്യഭിചരിക്കുക,
അതായത് ഭാര്യയുണ്ടായിട്ട് പോലും മറ്റ് സ്ത്രീകളുടെ പിറകെ പോകുന്ന പുരുഷന്മാർക്കും ഭർത്താവ് ഉണ്ടായിട്ട് പോലും മറ്റ് പുരുഷന്മാരുടെ പോലെ പിറകെ പോകുന്ന സ്ത്രീകൾക്കും വ്യഭിചരിക്കുന്നവർക്കും ഒക്കെയുള്ള മസാജിങ് സെൻ്ററുകൾ എന്നൊക്കെ നിങ്ങൾ കാണാറില്ലേ ടി വിയിലൊക്കെ? ഉഴിച്ചിൽ കേന്ദ്രങ്ങൾ അങ്ങനെയൊക്കെ പറയും. അങ്ങനെ പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ, ബാറുകൾ, അങ്ങനെയൊക്കെ ഡാൻസ് കളിക്കുന്ന സ്ഥലങ്ങൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി കൂത്താടുന്ന കാമഭോഗത്തിൽ മാത്രം മനസ്സൂന്നി നടക്കുന്നവർക്കുള്ള നരകമാണ് ശാൽമലി. കൊമ്പുകളിൽ കോർത്ത് മേൽപോട്ട് എറിയും നമ്മളെ. എന്നിട്ട് ഘോരങ്ങളായിട്ടുള്ള മലമൂത്രാദികളും ചോരയും ഒക്കെ നിറഞ്ഞിട്ടുള്ള പുഴയിൽ കൊണ്ടുപോയി മുക്കും. ക്രൂര ജന്തുക്കളെ കൊണ്ട് കടിപ്പിക്കും. അവസാനം ആ ചോരയും ചലവും മലവും നിറഞ്ഞിട്ടുള്ള മലമൂത്രാദികൾ നിറഞ്ഞ പുഴയിൽ കൊണ്ടുപോയിട്ട് തള്ളും. അതിന് വൈതരണി എന്നാണ് പറയുക. ആ നദിയുടെ പേരാണ് വൈതരണി. അതാണ് ശാൽമലി അല്ലെങ്കിൽ ശാൽമിനി നരകം. ഇനി അടുത്ത നരകമാണ് വജ്രകണ്ടകശാൽമലി അല്ലെങ്കിൽ വജ്രകണ്ടകശാലി എന്നൊക്കെ പറയും. മൃഗങ്ങളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക, പ്രകൃതി വിരുദ്ധമായിട്ടുള്ള സംഭോഗത്തിലൊക്കെ ഏർപ്പെടുന്നവർക്കുള്ള നരകമാണ് വജ്രകണ്ടകശാൽമലി അല്ലെങ്കിൽ ശാലി, വജ്രകണ്ടകശാലി. ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ കൂർത്ത വജ്രായുധങ്ങൾ തറച്ച മൃഗങ്ങളുടെ ലോഹം കൊണ്ടുണ്ടാക്കിയ രൂപങ്ങളെ നമ്മളെ ആലിംഗനം ചെയ്യാൻ പറയും. അതാണ് ഇവിടുത്തെ ശിക്ഷാരീതി. ഇനി അടുത്ത നരകമാണ് വൈതരണി. ഭരണത്തിലിരിക്കെ അധികാരം ദുരുപയോഗം ചെയ്യുന്ന ഭരണാധികാരികളെയും ദുർമാർഗത്തിൽ നടക്കുന്നവരെയും ഇവിടേക്ക് കൊണ്ടുപോയിട്ട് ഇതൊരു നദിയാണ്, ഒരു പുഴ. മനുഷ്യൻ്റെ മലമൂത്രാദികൾ, രക്തം, മുടി, എല്ലുകൾ, മാംസം ഒക്കെ നിറഞ്ഞിട്ടുള്ള മാലിന്യങ്ങൾ നിറഞ്ഞ നദി. ഇവിടെ ഘോര മൃഗങ്ങളും ഉണ്ടായിരിക്കും, കൊമ്പുള്ള മൃഗങ്ങൾ. അവിടേക്ക് വന്ന് വീഴും നമ്മളൊക്കെ. അങ്ങനെ വന്ന് വീഴുമ്പോൾ ഈ മലമൂത്രാദികൾ നമ്മൾ കുടിക്കേണ്ടി വരും. അതോടുകൂടെ മൃഗങ്ങൾ 4 ഭാഗത്ത് നിന്ന് ഓടി വന്ന് നമ്മളെ കുത്തി കൊല്ലാൻ ശ്രമിക്കും, ആക്രമിക്കും. അങ്ങനെ കുറേ കാലം കിടക്കണം. ഇതാണ് വൈതരണി. അതുകൊണ്ട് മന്ത്രിമാരൊക്കെ കള്ളത്തരം കാണിക്കാതെ നല്ല രീതിയിൽ ഭരണം നടത്തുകയാണ് നല്ലത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. അടുത്ത നരകമാണ് പൂയോദകം. പൂയോദകം എന്ന് പറഞ്ഞാൽ അറിവുള്ള ബ്രാഹ്മണനെ നമ്പൂതിരി അല്ല. ആ അറിവുള്ള ബ്രാഹ്മണൻ അറിവുണ്ടായിട്ട് പോലും തൻ്റേതല്ലാത്ത മറ്റ് സമുദായം എന്ന് ഉദ്ദേശിച്ചത് ജാതിയല്ല, മറ്റുള്ള സ്ത്രീകളെ ശാരീരികമായിട്ട് ബന്ധം പുലർത്തിയാൽ അവർക്കുള്ളതാണ് പൂയോദക നരകം. യുഗങ്ങളോളം ദുർഗന്ധം വമിക്കുന്ന ചലം നിറഞ്ഞ നദിയിൽ കൊണ്ടുപോയി മുക്കിയിടും. മുങ്ങിയും പൊങ്ങിയും ഈ ചലം ഭക്ഷിച്ച് പാപഫലം തീരുന്നവരെ അതിൽ കിടക്കേണ്ടി വരും. അതാണ് പൂയോദക നരകം. അടുത്ത നരകമാണ് പ്രാണനിരോധകം. അതായത് ഭഗവാനെക്കുറിച്ച് ബ്രഹ്മജ്ഞാനം നേടിയിട്ട് ഈശ്വരീയ പാതയിലൂടെ സഞ്ചരിച്ചിട്ട് വീണ്ടും നായാട്ട് പോലെയുള്ള കർമ്മങ്ങൾ നടത്തിയാൽ അവർക്കുള്ളതാണ് പ്രാണനിരോധകം. അത്തരം ആളുകളെ നമ്മളുടെ ഭാഗവതത്തിലൊക്കെ പറയുന്ന അജാമിളനെ പോലെയുള്ള ആളുകൾ, അവരെ 1000 കാതം വലിപ്പമുള്ള ഒരു കുഴിയിലേക്ക് തള്ളും. അങ്ങനെ കൊണ്ടുപോയി ഇടും. അവിടെ അമ്പുകൾ കൊണ്ട് ശരീരത്തിൽ തറയ്ക്കും. അതാണ് പ്രാണനിരോധകം എന്ന നരകം. അടുത്ത നരകമാണ് വിശസനം. അതായത് പാവങ്ങളെ കൊതിപ്പിച്ചുകൊണ്ട് പാവങ്ങൾക്കൊന്നും ദാനം ചെയ്യാതെ അവരവരുടെ സ്വത്ത് അവരവർ മാത്രം ദൂർത്തടിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്. ധനികന്മാർ ദാനമൊന്നും ചെയ്യാതെ അവരവരുടെ സ്വത്ത് അവരവർ മാത്രം അനുഭവിച്ച് കഴിയുന്ന ധനികന്മാരുണ്ട്. അവർക്കുള്ള നരകമാണ് വിശസനം. അവിടെ വലിയ ഗത കൊണ്ടുള്ള അടിയാണ് അവിടുത്തെ ശിക്ഷ. അതുകൊണ്ട് ധനമൊക്കെ ധാരാളമുള്ളവർ എല്ലാം സ്വന്തം അനുഭവിക്കാതെ സാധുക്കൾക്ക് ദാനം ചെയ്യണം എന്നുകൂടി ഈ അവസരത്തിൽ മനസ്സിലാക്കുക.
അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ കേൾക്കാം. ഹരേ കൃഷ്ണ.